Oh. No. Wow. സമയം കൊടുക്കല്ല. എല്ലായിടത്തും മറയുന്നുണ്ട്. രാത്രി നമ്മളെ കുറച്ച് ചെറുത്ത് ചെറിയൊരു തോന്നൽ പോലെ. തോന്നൽ മാത്രമായിരുന്നു. മനോഹരമായൊരു ഏറ്. ഉണ്ട് ഒൽപ്പൻ്റെ മോനെ. പൊളിവൈപ്പ്. ഒന്നുകൂടെ കൊടുക്കുകയാണ്. ഓ ഒന്ന് രണ്ടെണ്ണം ഒരുത്തനുണ്ട്. രണ്ടുണ്ട്. ഒരുത്തൻ കീഞ്ഞ് പായാനായി. കീഞ്ഞ് പാഞ്ഞ് സ്ഥലത്ത് മീൻ കുറച്ച് ജാസ്തി വെക്കും. എന്താ വെച്ചെങ്കിൽ അങ്ങോട്ട് തലട്ടേക്ക് മറിയാൻ വേണ്ടിയിട്ടേ. അടുത്തവനും once more. കണ്ണടച്ചാണ് മീനെ, പൊരിച്ച മീനെ അല്ലേ? അക്കരെ എത്തിയല്ലോ. ഉണ്ട്. പക്ഷെ ഇറങ്ങി ഓടാൻ ചാൻസ് ഉള്ളവനാ. ഈ സൈസ് വലിക്കാണ് ഇത് രണ്ടോട്ട് എടുക്കുമ്പോൾ ലേശം ചെറിയ കണ്ണാക്കി കഴിഞ്ഞാൽ Wow, that's a nice and fantastic throw. The throw is nice, but mean is